Hi friends, ellavarkkum Aluva's Kitchen inde pudhiya video like swagatham. Innu njan oru subscriber aavashyappettu oru dish aanu thayyaarakkunnathu. Kore naalayi paranjittu nammude kalyana veedukalilokke thodukari pole namukku liver curry tharulle. Onno rando teaspoon okke namukku tharullu. Oru function nadakkumbo oru vaadu karikal undavum. Pakshe adinte taste nammude naavinte thumbil eppozhum undavum. Appo angane oru curry aanu thayyaarakkunnathu. Appo njan ittiri gravy vattichaanu eduthekkunnathu. Nammal function okke kazhikkumbo korchum koodi gravy Gravy, alavoka, rorada, stathan and serge, kutata. Badanaita, then the Nanadata, Arakilo liver, wangit, Nanaita Kadigi, Cherdait is the evil patil, Nurkit, Vindum, Koresam, and Kadita, and a blood dindam shundauli, Adaka, on the poisonization, Arthu, a chain shasham. Either cooker lake it, manual podim, itrigurimolovodim, Adana Vishmolo, Upumudi Turner, Urimunu is loaded the da, character to Vendon Tandirana, other Adanisasham, stream of a poisonization, and Chuda ranate, repatra the lake, matuity, Chuda record in initiation, e liver in the porth, idubolu, pard and down, stradichetan down the rilla. Upon Apada Kalana, Mother Atrana Ladalana, Erchikadele, Erchivetaran, Achatan Paranyanta, the Kalanetu Venom, Karavakan, Mumbu Paranadana, Panyana Purung and other Polichola, in a pea side, Nurkik turning Kundarin Atrem, Namka Polikan, Punda Ula, the Pa, Valley beside under Namking and a Polichard Kapadin and a chain under the liver, Puringi, it the initiation. Namki the boiler, it in the middle of a parda, polichalena. Or on or a night at the natural jute or duty and a polikin of the Tanatha to polichalema data. A path in the Nija and Dagarium, Idana, Pinna, Upper, Idilla the impedition, Daula, Karikimanamka Cherkanam, Upper either polichet the Duarte, Ida Adinche, Idua Chena, Pinna, Namapani, Lakavala, Real Ponagan, Vavan, Nulele, the correct. Arapella pidicam and did a gravy on the night to cook the nacha, arapun, illiver like a pidicinum, other anacha and another. Ininamka on the cut tedka, Namla, Karikuan, Kalyana video loca caricuma, idubola, Nila Tilinurkia pisa etana, Namkukit another. Upper ne valipum, Nyani valipatilan nurki, Ningal distathan and serge nurkicota, idubola, Nila Nilan etana, Namkukitara. ഞങ്ങളുടെയൊക്കെ കല്യാണ വീടുകളിലും ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോഴൊക്കെ ഇത് ഉറപ്പായിട്ടുണ്ടായിരുന്ന ഒരു കറിയാണ് മുമ്പൊക്കെ ഇപ്പം അങ്ങനെയൊന്നും അധികം കാണാറില്ല വല്ലപ്പോഴൊക്കെ കിട്ടാറുണ്ട് മാത്രം ഇപ്പോൾ പാറ്റേൺ തന്നെ മാറിയല്ല കല്യാണങ്ങളുടെ പലതരം ഡിഷസ് അല്ലേ അപ്പോൾ ഇതിനൊന്നും വലിയ പ്രസക്തിയുള്ളതായിട്ട് തോന്നാറില്ല എല്ലായിട്ടും ഉണ്ടാവില്ല ദോശ മുതൽ പുട്ട് മുതൽ കപ്പ മുതൽ എല്ലാം ഉണ്ടാവും പണ്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല ഒരു വെള്ളയപ്പം ഇഷ്ടമാണ് ബ്രെഡും ഇഷ്ടമാണ് പിന്നെ ഇങ്ങനെ ചോറും കറികളൊക്കെ ആയിട്ടാണല്ലോ അപ്പം അത് നുറുക്കുന്നതിന് മുമ്പ് ഞാൻ അത് രണ്ട് മൂന്ന് വർഷം നുറുക്കിയതിന് ശേഷം ഞാൻ വേഗം തന്നെ രണ്ട് സവാള ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഒരു അഞ്ചാറ് കാന്താരി മുളക് ഇത്തിരി കറിവേപ്പില ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് പീസ് ചെയ്തതെല്ലാം കൂടി ചീനച്ചട്ടിയിലേക്ക് അല്ല ചട്ടിക്കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അത് നന്നായിട്ട് വാടി വന്ന നേരം കൊണ്ട് നമുക്ക് ഈ ലിവർ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ ഞാൻ പച്ചമുളക് ഇവിടെ കാന്താരി മുളക് ഉള്ളത് കൊണ്ടാണ് അത് ചേർത്തത് പച്ചമുളക് ചേർത്താലും മതി ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചതച്ച കുരുമുളക് അത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം ഇനി മുളക് പൊടിയുടെ അളവൊക്കെ പച്ചമുളക് കൂട്ടണമെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല കുരുമുളക് പൊടി കൂടുതൽ ചേർത്താലും ഇതിന് ശരിക്കും ഫ്ലേവർ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ചുറുക്കയുടെയും ഫ്ലേവറാണ് ഇതിൽ മുമ്പിൽ നിൽക്കാറ് അപ്പം ഞാൻ ലിവർ കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അരപ്പൊന്ന് നന്നായിട്ട് പെരണ്ട് വരാനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞെടുത്തതിൻ്റെ രണ്ടാം പാലിൽ നിന്ന് ഒരു കാൽ ഗ്ലാസ് പാല് ആ നമ്മൾ ലിവർ അരിഞ്ഞു വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി നെയ്യൊക്കെ ഉണ്ടാവും അതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് അപ്പോൾ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് അതുമലേക്ക് പെരണ്ട് വരും ഡ്രൈ ആയിട്ടിരിക്കുകയല്ലേ ലിവറും ഡ്രൈ ആണ് അരപ്പും ഡ്രൈ ആണ് അപ്പോൾ ഒന്ന് പെരളാം മാത്രം ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത് അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാം പാല് എടുത്തു വെച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഒരു ഒന്നര ഗ്ലാസോളം രണ്ടാം പാലുണ്ടായിരുന്നു ഇതിൽ വേവാനായിട്ട് ഇനിയൊന്നുമില്ലല്ലോ അപ്പോൾ ഒരുപാട് ചാറാക്കണ്ടെന്ന് ഓർത്തിട്ട് അതൊഴിച്ചു കൊടുക്കുക രണ്ട് ടേബിൾ സ്പൂൺ ചുറുക്കയാണ് ആ പാത്രത്തിൽ തന്നെ ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് പുളി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കും ഇടയ്ക്ക് അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചുറുക്കയൊക്കെ ഒഴിച്ചു കൊടുത്താലും നല്ലത് തന്നെയാണ് അപ്പോൾ പുളിയുടെ അളവും നിങ്ങളുടെ പുളിക്കനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക ഇനി അത് അധികം കിടന്ന് നന്നായിട്ട്
അരപ്പും പാലിൻ്റെതും എല്ലാം കൂടി നന്നായിട്ട് വറ്റി വരട്ടെ. ഇത് കണ്ട ഇതുപോലെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ ഫ്ലേവറും ലിവറിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാൻ ഇത്തിരി സ്പൈസി ആയിട്ടാണ് എടുത്തത്, ചോറിന് കറിയായിട്ടാണ് എടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പോളം ഒന്നാംപാൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ പരുവത്തിൽ ഇറക്കേണ്ടവർക്ക് അങ്ങനെ ഇറക്കാം. ഞാൻ വറ്റിച്ചാണ് എടുത്തതെന്ന് മാത്രം. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ തിള വരുമ്പോൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ചാറോടു കൂടിയുള്ള കറിയായിരിക്കും. അപ്പോൾ ഒന്നും കൂടി വറ്റിച്ചെടുക്കുകയാണെങ്കിൽ പെരണ്ടിരിക്കും. ഞാൻ ഒന്നും കൂടി വറ്റിച്ചാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ എടുത്താലും നല്ലതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇലയിലൊക്കെ വിളമ്പുമ്പം ഈ ലിവർ കറി ഇടുമ്പോൾ ഒരു വസ്തു ചാറിങ്ങനെ ഒഴുകും, ലിവർ അവിടെ നിൽക്കും. ആ പരുവത്തിലാണ് നമുക്ക് കല്യാണത്തിനൊക്കെ കിട്ടാറ്. അപ്പോൾ ഞാൻ ഇതുപോലെ പെരണ്ടിരിക്കാൻ പാകത്തിലാണ് എടുത്തത്. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി വറ്റിപ്പോയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ചാറിലെടുക്കണമെങ്കിൽ ഒരു ചെറിയ ഗ്രേവിയോടുകൂടി കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് ചോറിന് കറിയായതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ചാറ് കറി ഉണ്ടായിരുന്നതുകൊണ്ട് ഇതധികം ചാറിലെടുത്തില്ല. ഉപ്പും പുളിയൊക്കെ നോക്കാം. ഉപ്പ് നമ്മൾ ലിവറിലിട്ട് പുഴുങ്ങിയെടുത്തതാണെങ്കിലും ആ ഉപ്പ് നമ്മൾ ആ വെള്ളം കളയുമ്പോൾ ആ ഉപ്പ് അത്രയും നിൽക്കില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ട, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ മസാലകളും ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായാലാണ് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ പുളി ചിലർക്ക് അധികം പുളിയുള്ളത് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ളൊരു പുളി കുറച്ച് ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ ചേർത്തത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇറക്കുന്നതിന് മുമ്പ് ചതച്ച കുരുമുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയുടെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു നുള്ളും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം. അടച്ച് വയ്ക്കുക കുറച്ച് നേരം കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ ഈ സമയത്ത് 2 എണ്ണം പച്ചമുളക് കീറിയിട്ടാലും നല്ലതാണ്. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ചോറുണ്ണാൻ നേരമായപ്പോൾ ഇതുപോലെയായിരുന്നു ഇരുന്നിട്ട്. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണം കേട്ടോ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണേ. നല്ല കിഡിലൻ ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ട് നല്ല പുളിയും എല്ലാം കൂടി ഒരു കറിയായിരുന്നു. എന്തായാലും വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.